നല്ല പടം, നല്ലൊരു പടം. ഒരു സയൻസ് ഫിക്ഷൻ പടങ്ങൾ എന്നൊക്കെ രീതിയിൽ അങ്ങനെ ഒരു പ്രത്യേക ജോണറിൽ പെടുന്ന ആളുകൾക്ക് മാത്രം കാണാനുള്ള സിനിമ, അങ്ങനെ ഒരു സിനിമയല്ല ഗഗനചാരി. സാധാരണ ലളിതം, നിങ്ങളുടെ ആവേശമൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്ത കണ്ട് തിയേറ്ററിൽ എൻജോയ് ചെയ്ത ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് അതേപോലെ ഒരു ഫണ്ണ് പടം തിയേറ്ററിൽ വന്ന് എൻജോയ് ആണെങ്കിൽ ഗഗനചാരി നല്ലൊരു ഓപ്ഷനാണ്. ഒരു ഒരു ഡിഫറൻറ്റ് സ്റ്റൈലിൽ എടുത്തിട്ടുള്ളൊരു പടമാണ്. എല്ലാവരും നല്ലൊരു മരണ പണിയെടുത്തിട്ടുണ്ട് ഈ സിനിമയിൽ. അത് കാണുമ്പോൾ തന്നെ അറിയാം. അഭിനയിച്ചവരാണെങ്കിലും ശരി, അതിന് ടെക്നിക്കൽ വിഭാഗത്തിൽ പെടുന്നവരാണെങ്കിലും ശരി, എല്ലാവരും കിടിലുമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ട്. മസ്റ്റ് വാച്ച് ആണ്. തിയേറ്ററിൽ നിന്ന് ഫാമിലി ആയിട്ട് വന്നിരുന്ന് കാണാം. കുട്ടികളെ നല്ല പടം, ഒരു പെർഫോമൻസ് ഉള്ള ഒരു വെറൈറ്റി കൺസെപ്റ്റ്. ഓരോ ഡയലോഗ് എന്ന് വെച്ചാല് ഇപ്പൊ എന്താണ് നമ്മൾ പറയണ്ടേ, ഓരോരുത്തർ നമ്മളിപ്പോ എല്ലാരും പറയുന്നത് നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ ഒരു ഏലിയൻ പടം കണ്ടിട്ടില്ല അങ്ങനെ ഇങ്ങനെ. പക്ഷെ അതല്ല, ഏലിയൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവത്തിന് പുറമേ ഇതില് ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലുണ്ട്. ഓരോ ഡയലോഗ്സിലും സിറ്റുവേഷൻസിലും അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ലീഡായിട്ട് ചെയ്തേക്കുന്ന മൂന്ന് പേര് ഒരു രക്ഷയില്ല. അവരുടെ പെർഫോമൻസ് ഒരു രക്ഷയില്ല, വി എഫ് എക്സ് വർക്ക് ഒരു രക്ഷയില്ല. നമ്മൾ ഇതുപോലെയുള്ള സിനിമകൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഇനി ഒക്കെ എന്താണ് വെറൈറ്റി സിനിമകൾ മലയാളത്തിൽ വരുള്ളൂ എന്ന് പറയാം. അടിപൊളി പടമായിരുന്നു ഗഗനചാരി. ഭയങ്കര റൂട്ടഡ് ആയിട്ടുള്ളൊരു സയൻസ് ഫിക്ഷൻ എനിക്ക് മലയാളത്തിൽ നേരത്തെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ കാണുന്ന വൺ ഓഫ് ദ ഫസ്റ്റ് സയൻസ് ഫിക്ഷൻ ഇൻ മലയാളമാണ്. ഭയങ്കര റൂട്ടഡ് ആയിരുന്നു. അത് ഒരു ഒരു സെക്കൻഡ് പോലും ബോർഡിക്കാത്ത രീതിയിലായിരുന്നു. ഭയങ്കര വിറ്റിയാണ്. ആൻഡ് കുറച്ച് ആക്ടേഴ്സ് ഉള്ളവരെല്ലാവരും ഭയങ്കര വിറ്റിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് തിയേറ്ററിൽ നിന്ന് തന്നെ കാണേണ്ട പടമാണ്. കോമഡീസ് എല്ലാം വർക്കൗട്ടായി. എനിക്ക് ആ ഒക്കെ ഭയങ്കര ഒട്ടും ഫോഴ്സ്ഡ് അല്ലാത്ത തരത്തിലുള്ള കോമഡികളായിരുന്നു. ഭയങ്കര സിറ്റുവേഷണൽ ഹ്യൂമറാണ്. അപ്പം ഇത് ഒരു സൈഫൈ റൂട്ടഡ് ഇൻ കേരള, അതും ഭയങ്കരമായിട്ട് വിറ്റിയായിട്ട് ഈ ഒരു കോമ്പിനേഷൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.